ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ദി ചൂസ് വേൾഡ് ഓഫ് ഹാപ്പിനെസ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് വരുന്ന കഫും കോൾഡും ഹോം റെമഡീസിലൂടെ എങ്ങനെ മാറ്റിയെടുക്കാം എന്നതിനെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം, പ്രഗ്നൻ്റ് ആകുന്ന ടൈമിൽ ഒരു സ്ത്രീയുടെ ഇമ്മ്യൂൺ സിസ്റ്റം വളരെയധികം വീക്കായിരിക്കും. അതായത് പെട്ടെന്ന് ഡിസീസസ് അഫക്റ്റ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് കൂടുതലായിരിക്കും. ഇങ്ങനെയുള്ള ഓരോ സമയത്തും നമ്മൾ മെഡിസിൻസിന്, അത് ഇംഗ്ലീഷ് ആയാലും ഹോമിയോ ആയാലും ആയുർവേദ ആയാലും മെഡിസിൻസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത് വളരെയധികം ഗുണമുള്ള ഒരു കാര്യമല്ല. ബിക്കോസ് കൂടുതലായിട്ട് നമ്മൾ മെഡിസിനെ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ അതിലുള്ള എന്തെങ്കിലും സൈഡ് എഫക്ട്സ് നമ്മുടെ കുഞ്ഞിനെ അഫക്റ്റ് ചെയ്യുകയോ അങ്ങനെയുള്ള കാര്യങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും നമുക്ക് ഏറ്റവും നന്നായിട്ട് ഡിപ്പെൻഡ് ചെയ്യാൻ കഴിയുന്നതും ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് ആയിട്ടുള്ളതുമായിട്ടുള്ളത് ഹോം റെമഡീസാണ്. ഹോം റെമഡീസ് എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ നമുക്ക് ഈ കഫും കോൾഡും മാറ്റാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെയുള്ള ഹോം റെമഡീസ് എന്തൊക്കെയാണെന്നാണ് ഞാൻ ഇന്ന് ഡീൽ ചെയ്യുന്നത് ഈ വീഡിയോയിൽ. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഡു സബ്സ്ക്രൈബ് മൈ ചാനൽ ദി ചൂസ് വേൾഡ് ഓഫ് ഹാപ്പിനെസ്. ഇതിൽ ഞാൻ ഡീൽ ചെയ്യുന്നത് മെയിനായിട്ട് പ്രഗ്നൻസിയും പാരൻറ്റിങ്ങും ബേബി കെയറുമായിട്ടുള്ള ടിപ്സിനെ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നൊരു ഹോം റെമഡിയാണ് ഗാർലിക്, അതായത് വെളുത്തുള്ളി. ഈ വെളുത്തുള്ളിയിൽ അടങ്ങിയിട്ടുള്ള ഒരുപാട് ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റിസെപ്റ്റിക് ആൻഡ് ആൻറ്റി വൈറൽ പ്രോപ്പർട്ടീസ് വഴി കഫും കോൾഡ് ഉണ്ടാക്കുന്ന വൈറസും ബാക്ടീരിയയുമായിട്ട് ഫൈറ്റ് ചെയ്യുകയും അതിൽ നിന്ന് നമുക്ക് റിലീഫ് തരികയും ചെയ്യുന്നു. വെളുത്തുള്ളി നമുക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഉപയോഗിക്കാം. വെളുത്തുള്ളി സാധാ വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം, അല്ലെങ്കിൽ ഫുഡിലിട്ട് നമുക്ക് ആഡ് ചെയ്ത് കഴിക്കാം. ഇതെല്ലാം ഉപയോഗിക്കുന്നത് വഴി, വെളുത്തുള്ളി നല്ല രീതിയിൽ ഉപയോഗിക്കുന്നത് വഴി കഫിൽ നിന്നും കോൾഡിൽ നിന്നും ഒരു റിലീഫ് കിട്ടുകയും ചെയ്യുന്നു. അടുത്തതാണ് ജിഞ്ചർ എന്ന് പറയുന്നത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഇംപ്രൂവ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ ഈ കഫും കോൾഡും ഉണ്ടാക്കുന്ന ബാക്ടീരിയയോട് ഫൈറ്റ് ചെയ്യുന്നതിനും വളരെയധികം ഇമ്മ്യൂണിറ്റി നൽകുന്നതുമായിട്ടുള്ള ഒന്നാണ് ജിഞ്ചർ. ഈ ജിഞ്ചർ ഉപയോഗിക്കുന്നത് വഴി, അതായത് ജിഞ്ചർ വേണമെങ്കിൽ നമുക്ക് ക്രഷ് ചെയ്തോ ചോപ്പ് ചെയ്തോ ഉപയോഗിക്കാം. ജിഞ്ചറിന് നീര് ഉപയോഗിച്ച്, അതായത് ഒന്ന് ക്രഷ് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്ന ഒരു പിഴിഞ്ഞെടുക്കുമ്പോൾ ഒരു നീര് കിട്ടുമല്ലോ, ഈ നീര് ഡയറക്റ്റായിട്ട് ഉപയോഗിക്കാം. അതല്ല എങ്കിൽ ലെമണിലോ അല്ലെങ്കിൽ ഹണിയിലോ ചേർത്തിട്ട് ജിഞ്ചർ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ഈ ജിഞ്ചർ ചുമയിൽ നിന്നും ജലദോഷത്തിൽ നിന്നും നമുക്കൊരു റിലീഫ് തരികയും ചെയ്യുന്നു. മൂന്നാമത്തെ ഹോം റെമഡിയാണ് ആപ്പിൾ സൈഡർ വിനീഗർ ഒരുപാട് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒന്നാണ്. ഈ സിംറ്റംസ് കണ്ടു തുടങ്ങുമ്പോഴേക്കും, ചുമയുടെയും ജലദോഷത്തിൻ്റെയും ഒക്കെ സിംറ്റംസ് കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ആപ്പിൾ സൈഡർ വിനീഗർ ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. അതായത് ഇത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്പൂൺ ആപ്പിൾ സൈഡർ വിനീഗർ എടുത്തതിന് ശേഷം അത് ഒരു ഗ്ലാസ് വാം വാട്ടറിൽ ചേർത്ത് മിക്സ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇതും ചുമയിൽ നിന്നും ജലദോഷത്തിൽ നിന്നും നമുക്ക് റിലീഫ് തരുന്ന ഒരു ഹോം റെമഡിയാണ്. അടുത്തതാണ് സോൾട്ട് വാട്ടർ. ഈ സോൾട്ട് വാട്ടർ ഉപയോഗിക്കുന്നത് വഴി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബാക്ടീരിയാസിനെ ഇല്ലാതാക്കുന്നതിന് ഇത് സഹായിക്കുന്നു. ചുമയിൽ നിന്നും ജലദോഷത്തിൽ നിന്നും ഒരു റിലീഫ് കിട്ടുകയും ചെയ്യുന്നു. ഇത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 1/2 സ്പൂൺ ഉപ്പ് ഒരു ഗ്ലാസ് വാം വാട്ടറിൽ ചേർത്ത് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അടുത്തത് ഒണിയൻ. ഈ ഒണിയനിൽ ഒരുപാട് സൾഫ്യൂരിക് കോമ്പൗണ്ട്സ് അവൈലബിൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഒരുപാട് ആയുർവേദിക് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതുമാണ് ഒണിയൻ. അപ്പോൾ ഈ ഒണിയൻ ഉപയോഗിക്കുന്നത് ഒന്നില്ലെങ്കിൽ ഇത് ചതച്ച് അതിനെ നീരായിട്ട് കുടിക്കാം, അതല്ല എങ്കിൽ ചുമയും ജലദോഷവും മറ്റുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ട് എങ്കിൽ ഇത് കൽക്കണ്ടത്തിൽ ചേർത്തോ മറ്റോ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. അടുത്തത് ഹണി ആൻഡ് ലെമൺ ഉപയോഗിക്കുന്നത് ഒരു ഗ്ലാസ് വാം വാട്ടറിലേക്ക് 1 ടീസ്പൂൺ ഹണിയും അതുപോലെ 1 ടീസ്പൂൺ ലെമൺ ജ്യൂസും ചേർത്ത് ഉപയോഗിക്കാവുന്നത് വളരെയധികം നല്ലതാണ്. ഇത് ഉപയോഗിക്കുന്നത് വഴി ചുമയിൽ നിന്നും ജലദോഷത്തിൽ നിന്നും ഒരു റിലീഫ് കിട്ടുകയും ചെയ്യുന്നു. അടുത്തതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് സ്റ്റീം ചെയ്യുന്നത്, അതായത് ആവി കൊള്ളുന്നത്. നമ്മൾ ഈ ആവി കൊള്ളുന്നത് ഡയറക്റ്റായിട്ട് വെറുതെ വെള്ളം തിളപ്പിച്ച് ആവി കൊള്ളുന്നതല്ല, മറിച്ച് അതിലേക്ക് പനിക്കൂർക്ക ഇലയോ അതല്ല എങ്കിൽ തുളസി ഇലയോ ചേർത്ത് നല്ലപോലെ മൂടി വെച്ച് തിളപ്പിച്ച് അത് ആവി കൊള്ളുന്നത് ഏറ്റവും കൂടുതൽ ബെനഫിഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് മൂക്കടപ്പ് ഉണ്ടെങ്കിൽ അത് മാറുന്നതിനും നമ്മൾ ആ
സ്റ്റീം ചെയ്ത് വെച്ചിട്ടുള്ള ആ വെള്ളം നല്ലപോലെ മൂക്കിലേക്ക് വലിച്ചെടുക്കുമ്പോൾ നമ്മുടെ ലങ്സിലോട്ട് എത്തി കഫക്കെട്ടുണ്ടെങ്കിൽ അത് മാറുന്നതിനും മൂക്കടപ്പുണ്ടെങ്കിൽ മാറുന്നതിനും ചുമയും ജലദോഷവും ഒക്കെ മാറുന്നതിനും ഇത് സഹായിക്കുകയും ചെയ്യുന്നു. ആൻഡ് ദെൻ ഒരു ടിപ്പും കൂടിയുണ്ട് കേട്ടോ. ഈ ഹണി ആൻഡ് ലെമൺ ആദ്യം ഉപയോഗിക്കുന്ന കാര്യം പറഞ്ഞല്ലോ, ഇതൊരു മെയിൻലി ഒരു 3 to 4 times a day ഉപയോഗിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. അപ്പോൾ ഈ 7 ഹോം റെമഡീസാണ് നമുക്ക് ചുമയും ജലദോഷവും കഫക്കെട്ടും ഒക്കെ ഉള്ളപ്പോൾ ഉപയോഗിക്കാവുന്നതിൽ നല്ലത്. ഒന്നും കൂടി പറയാം. ഗാർലിക്, സെക്കൻഡ് വൺ ജിഞ്ചർ, തേർഡ് വൺ ആപ്പിൾ സൈഡർ വിനീഗർ, ഫോർത്ത് വൺ സോൾട്ട് വാട്ടർ, ഫിഫ്ത്ത് വൺ ഒണിയൻ, സിക്സ്ത് വൺ ഹണി ആൻഡ് ലെമൺ ആൻഡ് സെവൻത്ത് വൺ ഇസ് ആവി കൊള്ളുക, സ്റ്റീം ചെയ്യുക. അപ്പോൾ ഇത്രയുമാണ് കഫും കോൾഡും മാറ്റുന്നതിനുള്ള ഹോം റെമഡീസ്. ഇനി ഇതിൽ നിന്നില്ല എങ്കിൽ, അതായത് നമ്മുടെ സിറ്റുവേഷൻസ് ഇത് ഉപയോഗിച്ചിട്ടും കുറയുന്നില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഗൈനക്കോളജിസ്റ്റിനെ കണ്ടതിന് ശേഷം മാത്രം മെഡിസിൻ കഴിക്കുക. അതല്ലാതെ ഡയറക്റ്റ് പോയി നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുകയോ വേറൊരു ഫിസിഷ്യനെ കാണുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ പറയുക നിങ്ങൾ പ്രഗ്നൻ്റ് ആണ് എന്നുള്ളത്. അതല്ല എങ്കിൽ ഡോസ് കൂടിയിട്ടുള്ള മെഡിസിൻ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഹാംഫുൾ ആയിട്ടുള്ള രീതിയിൽ തന്നെ എഫക്റ്റ് ചെയ്യുകയും ചെയ്യും. സോ മസ്റ്റായിട്ട് ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ഫസ്റ്റ് പോയി ഗൈനക്കോളജിസ്റ്റിനെ കാണുക. കാരണം ഇതിന് പറ്റിയ ഡോസ് കുറഞ്ഞിട്ടുള്ള മെഡിസിൻസ് ഡോക്ടറാണ് നമുക്ക് സജസ്റ്റ് ചെയ്യേണ്ടത്. അതല്ലാതെ വേറെ ആരും പറയുന്നത് കേട്ടോ പ്രഗ്നൻസിക്ക് മുമ്പ് ഉപയോഗിച്ചിരുന്ന മെഡിസിൻസോ പ്രഗ്നൻസി അല്ലെങ്കിൽ ക്യാരിങ് ആയിരിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നാൽ യാതൊരു കാരണവശാലും ഉപയോഗിക്കാനായിട്ട് പാടുള്ളതല്ല. അപ്പോൾ ഇത്രയുമാണ് ഈ ടോപ്പിക്കിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു എഫക്റ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായി കാണാം. ബൈ.